ഹായ് കൂട്ടുകാരെ, രാജീവാണ്. എല്ലായിടത്തും ചുമയും പനിയൊക്കെയാണ്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പൊടിക്കൈയാണ്. നല്ല ചുമയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പൊടിക്കൈയാണ്. 5-6 ഉള്ളി വേണം, ചെറിയ ഉള്ളി വേണം, 5-6 കുരുമുളക് വേണം. അപ്പോൾ ഈ ഉള്ളി എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ചതഞ്ഞിട്ട് അതിൻ്റെ നീരെടുക്കണം. അപ്പം അതിനുവേണ്ടി നമ്മൾ ചതയ്ക്കാൻ പോകണം, ഉള്ളി ചതയ്ക്കാൻ പോകണം. ഉള്ളി ഇതുപോലെ നന്നായിട്ട് ചതച്ചെടുക്കുക, നന്നായിട്ട് ഇടിച്ച് ചതയ്ക്കുക. ഉള്ളിയുടെ കൂടെ ഒരു 4-5 കുരുമുളക് കൂടെ ഇട്ട് കൊടുക്കുക. അതിനെ നമ്മൾ നന്നായിട്ട് ഇടിക്കുക. അതിനകത്ത് നന്നായിട്ട് ഇടിച്ച് ചതച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഉള്ളിയിൽ നിന്ന് നീര് വരുന്നിടം വരെയുള്ള ഇടിച്ച് നമ്മൾ ചതച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി നീര് ഇതിന് ഞെക്കി പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ നീര് ഞെക്കി പിഴിഞ്ഞെടുക്കാം. നമുക്ക് തൽക്കാലം ഈ നാരങ്ങ പിഴിയുന്ന ഒരു സാധനമുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിയുടെയും കുരുമുളകിൻ്റെ നീര് നമുക്ക് ഞെക്കി പിഴിഞ്ഞെടുക്കാം. നമ്മൾ ഉള്ളി ചതച്ച് വെച്ചത് നാരങ്ങ പിഴിയുന്ന സാധനത്തിലേക്ക് മുഴുവൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പിഴിഞ്ഞെടുക്കാം. നമുക്ക് ചെറിയുള്ളി ഞെക്കിപ്പിഴിഞ്ഞ് നമുക്ക് ഇത്രയും നീര് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേൻ ചേർത്ത് കൊടുക്കാം. തേനും ആ ഉള്ളിയുടെ നീരും നന്നായിട്ട് മിക്സ് ചെയ്യണം. തേനുമായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര വലിയ ചുമയുണ്ടെങ്കിലും അത് പെട്ടെന്ന് മാറാൻ സഹായിക്കുന്ന ഒരു ചെറിയൊരു ഉപാധിയാണ്. ചുമയുള്ളവരൊക്കെ ഇതൊന്ന് യൂസ് ചെയ്താൽ മതി. സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. ചെറിയ ഉള്ളിയും കുരുമുളകും തേനും മാത്രമേ ഉള്ളൂ. അത് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞെടുത്ത് അതിൻ്റെ നീരെടുത്ത് തേന് ചേർത്ത് കുടിക്കുക. ചുമയൊക്കെ വരുന്നവർ ഇത് പരീക്ഷിച്ച് നോക്കുക. താങ്ക് യു.